എന്റെ പൊന്നു മോളെ പരമാനന്ദമാന്ന് തോന്നുന്നു ഇവിടെ പരമാനന്ദത്തിൽ പരഗോവിന്ദം സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എന്നാ പിന്നെ നിന്നെ അങ്ങോട്ട് പിന്നെ വിളിക്കാം മോളെ. ഓക്കെ തുളസിട്ടാ, ഈ കുഞ്ഞിന്റെ മൂക്കൊലിപ്പ് എത്ര ദിവസമായി? ഈ കാലാവസ്ഥയൊക്കെ മാറിയതിന്റെ ആയിരിക്കും ഇല്ലയോ? എടേ അത് ഈ കാലാവസ്ഥയുടെ ഒക്കെയാ. ഈ കാലാവസ്ഥ നമ്മളെന്തായാലും മരുന്നും കൊടുക്കുന്നുണ്ടല്ലോ. കാലാവസ്ഥ മാറുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. ഷീബേ, നാട്ടിൽ ഭയങ്കര മഴയാൻ കാറ്റും ഒക്കെയാന്ന് പറയുന്നത്, അതിതീവ്ര മഴയാന്നൊക്കെ പറയുന്നു. ഇവിടെ ഭയങ്കര ചൂടാടി. ചൂടായതെന്തോ ഞങ്ങൾക്ക് AC ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ നീ അറിഞ്ഞില്ലയോ? എടാ ഞാനിപ്പോ 12 മാസമായില്ലേ അവിടുന്ന് പോന്നിട്ട്. ഞാനിന്ന് ദുബായിൽ കരാമേലെ അവിടെ പിന്നെ 25 നിലയുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ 10ാമത്തെ നിലയില് ലിഫ്റ്റ് ഒക്കെ ഉണ്ട്. അവിടെ ഞങ്ങൾ താമസിക്കുന്നേ. അത് വലിയ മോളാ. അവൾക്ക് ലേസ് വേണം. ഇപ്പൊ തരാം. അടി പിന്നെ സുഖ ജീവിതം വന്നേ. ഞാൻ എന്നേ വരണ്ടായിരുന്നു ഓർക്കുന്നത്. ഇപ്പൊ പിന്നെ ഇവിടെ ജോലി ചെയ്യാനായിട്ട് ഒരു ജാനു വരും. ജാനു വന്ന് പിന്നെ ചോറും കറികളും എല്ലാം വെക്കും, തൂക്കും, തുടയ്ക്കും, എല്ലാം ചെയ്യും. കുഞ്ഞുങ്ങളെ നോക്കാൻ പിന്നെ ഒരാൾ വരും. നമുക്കിവിടെ ഒന്നും ചെയ്യണ്ട, സുഖമായിട്ട് വല്ലതും കഴിച്ചോണ്ട് സൂപ്പർവൈസറായിട്ട് ഇങ്ങനെ നിന്നാ മതി. ഒരു കുഴപ്പമില്ല, സുഖമാ. ഇപ്പോഴെങ്ങും ഞാൻ വരത്തില്ല. ഞാൻ ഇനി 2 വർഷമോ 4 വർഷമോ എങ്ങനെ കഴിഞ്ഞ് വരത്തുള്ളൂ. അവിടെ വന്നിട്ട് ഇപ്പൊ എന്തോ ചെയ്യാനാ? പന്ന നാട്ടിൽ നിന്ന് പോകുന്നതേ കാര്യം. നീ പിന്നെ ജയോടും ബിന്ദുവിനോടും എല്ലാം പറയണേ ഞാൻ എനിക്ക് പോകുന്ന കാര്യം. ഞാൻ പിന്നെ വിളിക്കാം അവിടെ എന്നാലേ. എടേ ഇതെന്തോ വിടലാടെ ഈ വിടുന്നത്? നേരം വെളുക്കുന്നുണ്ടേ നാട്ടുകാരെ മൊത്തം വിളിച്ച് ടെലഫോണിൽ കൂടെ അങ്ങ് പറഞ്ഞോളുക, ഞാനിവിടെ 6 വർഷം താമസിക്കാൻ വന്നിരിക്കുക. 2 മാസത്തെ വിസ വന്നോള്, 6 വർഷത്തെ കാര്യം. ഇതെന്തോ ഒരു വിടലാ വിടുന്നത്. നീ ഇതൊക്കെ ആ സുഷമയോട് ദൈവത്തെ ഓർത്ത് പറയല്ലേ. പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കള്ളത്തരം മൊത്തം പൊളിയും. അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾ സോക്കേട്. ഹലോ എടേ അശോക, നിന്റെ മസ്കറ്റിലെ ജീവിതം പോലൊന്നും അല്ല ഞാനിവിടെ അടിച്ചു പൊളിക്കുക. എനിക്കിവിടെ കുപ്പിയാണെങ്കിൽ മോൻ ആവശ്യം പോലെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിരിക്കുക. പിന്നെ ഫുഡ് ആവശ്യത്തിന് ചിക്കനും മട്ടനും ബീഫും ഒക്കെ കഴിച്ചങ്ങ് മടുത്ത് അശോക.